അല്ല ഇത് സുന്ദരികളായ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ചതല്ലേ? എന്നത് ഇവരിവിടെ ഉണ്ടല്ലോ, കൊടുക്കേ കൊടുത്താ ഞാൻ എടുക്കട്ടെ, നിങ്ങൾ നടന്നോ. അല്ല ബ്രോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി വെച്ചാ ഉണ്ടല്ലേ? ഉറപ്പല്ലേ? എല്ലാം നിങ്ങൾ എടുത്തിട്ടില്ലല്ലോ? നിങ്ങൾ ഇതെല്ലാം പറിച്ചുകൊണ്ടായി വരുന്ന ഞങ്ങൾ പിന്നെ എന്താ കാണുക? ഓക്കെ എന്നാല് അല്ല ഞങ്ങൾ പറിച്ചോളാം. ആമ്പൽപ്പൂ നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ വിഷ്വൽസ് വിരുന്നൊരുക്കുന്ന വളരെ ഭംഗിയേറിയ ഒരു പാടത്ത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി ഒരുപാട് ആളുകൾ വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ രാവിലെ 6 മണിക്ക് അല്ലെങ്കിൽ 7 മണിക്ക് വന്നിട്ട് ഇവിടെ പൊള്ളി വൈബാണ്, അടിപൊളിയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. സേവ് ദ ഡേറ്റും കല്യാണവും ഒക്കെ ഉണ്ട് ഇവിടെ. എടാ എനിക്കുന്ന ഒരു പാണ്ടിലോറി വിളിച്ച് പോകുന്നൂടി ഞാൻ. ഇത് മുഴുവൻ ഇവിടുത്തെ എടുത്തുണ്ടായ ഞങ്ങൾ പിന്നെ എന്താ കാണുക? ഫുള്ള് ഫോട്ടോഷൂട്ടാട്ടോ ഇവിടെ, കണ്ടില്ലേ? വലിയ ക്യാമറമാനാണ്. അപ്പുറത്തൊക്കെ ഉണ്ട്, ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. കല്യാണം പുതിയപ്പോഴൊക്കെ അവിടെ വന്ന് നിൽക്കണം. ഇപ്പോൾ ഡാ ഒരു ഇച്ചിരി ഉൾപ്പുണ്ടെങ്കിൽ ഈ പണി ചെയ്യോ? എനിക്കിന്ന് ഒരു പാണ്ടിലോറി ആ ഭാരത് ബെൻസ് വിളിച്ചുകൂടിനാ. ഇവിടെ താത്ത് എൻ്റെ തല കാണില്ല, പൊന്നാരം മൂണ്ട താത്ത് ഭാരത് ബെൻസ് വിളിച്ചുകൂടിനാ. എനിക്ക് ഇത് മുഴുവൻ പറിച്ചുകൊണ്ടുപോയിട്ട് പിന്നെ ഞങ്ങൾ വരുന്നല്ലോ എന്താ ഇവിടെ കാണുക? നാളെ മറ്റന്നാളൊക്കെ ഇവിടെ കുറേ ആൾക്കാർ വരുമല്ലോ. ഈ മാസം സേവ് ഡേറ്റ് കംപ്ലീറ്റ് അല്ലേ? അല്ലടാ? ആ ഇവിടെയാണ് ഉള്ളത്. എവിടെ? ചെറുമുക്ക് പാടത്ത് ചേറലും വളത്തിലും ഇത് എന്താ പറയുക, ആമ്പൽപ്പൂ പറിച്ചിട്ട് അടിപൊളി. ഇനി ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കില്ലേ? എന്നാ പിടിച്ചോ. വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് നമ്മൾ ആ തിരൂരങ്ങാടി വെഞ്ചാലി പാടം അല്ലേ? വെഞ്ചാലി പാടത്താട്ട, അതായത് ആമ്പൽപ്പാടം. ഒരു രക്ഷയില്ല, പൊളി വൈബാണ്. കംപ്ലീറ്റ് ആമ്പലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വൈബ്. അപ്പം എനിക്ക് കുറേ കമൻറ്റ്സ് കിട്ടി, മലപ്പുറത്ത് എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ട് നീ എന്താ വീഡിയോ ചെയ്യാത്ത വെച്ചാണ് കുറേ കമൻറ്റ്സ് കണ്ടിരുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെ തുണി മടക്കി കുത്തിങ്ങിട്ട് പോകുന്നതാണ്. ഇതാ കൂടെ ഒരാളെയും കിട്ടിയിട്ടുണ്ട്. മൂപ്പര് ഈ നാട്ടുകാരനാണ്. ഇവിടെ വന്നുകൊണ്ട് ഇതേപോലെ തോണി സർവീസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് കയറിയിട്ട് 100 രൂപ കൊടുത്താൽ അവരെ തോണിയിൽ കയറ്റിയിട്ട് കംപ്ലീറ്റ് ഇവിടെ കറക്കി കാണിക്കും. അപ്പം അല്ല ചേട്ടാ, ഇത് എത്ര ദിവസം കൂടി ഉണ്ടാവും? ഇത് വെള്ളം ഇറങ്ങണ വരെ എന്ന് വെച്ചാൽ മഴ നിൽക്കുന്ന വരെ ഇവിടെ ഉണ്ടാവും അല്ലേ? കഴിഞ്ഞിട്ടൊന്നുമില്ല, സീസൺ കഴിയാനായിട്ടൊന്നുമില്ല. അല്ല കൃഷി തുടങ്ങിയാൽ അതിന് വെള്ളം ഇറങ്ങണം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് കാലം കൂടി ഇവിടെ ഉണ്ടാവട്ടെ. വേണമെങ്കിൽ പേരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിയിരിക്കണ്ട. ഈ മലപ്പുറത്തുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടോ, മലപ്പുറം കൊണ്ടുപോട്ടി നമ്മളെ ഈ ഭയങ്കരമായ ഏരിയയിലുള്ള ആളുകളോട് വൈബ് അടിച്ചിട്ട് പോരി, രാവിലെ ചായയും കുടിച്ചാൽ അവിടുന്ന്. അതായത് എത്ര സമയം, ഏത് സമയത്ത് വന്നാൽ അത് വിരിഞ്ഞ് കാണാൻ പറ്റുക? 11 മണി വരെ ഉണ്ടാവും. 11 മണി വരെ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അതിന് ശേഷം ഇത് മുട്ടേക്കാരം വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റില്ല. ഈ ഒരു ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ, ഈ ഒരു ലുക്ക് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ രാവിലെ 6 മണിക്ക് പോരണം. ഒരു 7 മണിക്കൊക്കെ വന്നാൽ നല്ല പൊള്ളി വൈബേക്കാരം. പിന്നെ അതെന്താ വെച്ചാൽ വരുന്നോല് കൊട്ടക്കണക്കിന് ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകണം. അതിനൊരു പരിധിയൊന്നും ലിമിറ്റൊന്നും ഇല്ലല്ലേ? ആരൊന്നും കാര്യമായിട്ട് പറയില്ല. ആദ്യം പറഞ്ഞിരുന്നു അത് അങ്ങനെ പറിച്ചുകൊണ്ടതിൽ കാലക്രമേണ ഇങ്ങനെ കുറഞ്ഞു വരുള്ളൂ, ഇല്ലാണ്ടാവുന്നില്ല. കിഴങ്ങ് അടിയിലുള്ളത്തോളം കാലം ഇല്ല. അല്ല, ഈ പറിക്കുന്നവരൊക്കെ ഇതിൻ്റെ പൂവാണ് പറിക്കുന്നത്, തണ്ടൊന്നും പറിക്കുന്നില്ല അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറിച്ചിട്ടും കൊണ്ടുപോകാം അല്ലേ? ആരൊന്നും പറയൊന്നുമില്ല. ഇല്ല, പാടം സമിതി ചില ആളുകൾ അതിനെ എതിർക്കുന്നുണ്ട്. കാരണം ഇത് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണല്ലോ. ഇത് പറിച്ചു പോയാൽ വീട്ടിൽ വെച്ചാൽ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ അത് ഇല്ലാണ്ടാവില്ലേ? ഇവിടെ വിരിഞ്ഞിക്കുമ്പോൾ ജനങ്ങൾക്ക് കാണാൻ കഴിയും. കുറേ ആളുകൾ ഇത് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട് വരുന്നോലൊക്കെ. ഞാൻ അവരോട് ചോദിച്ചും ചെയ്ത്, പക്ഷേ ഇതൊരു വായ്പ വലിയ സീനൊന്നും ഇല്ല കേട്ടോ. ഇപ്പം കുറച്ചൊക്കെ പറിക്കണമെങ്കിൽ പറിക്കുകയൊക്കെ ചെയ്യാം, ഒന്നും വിഷയമുള്ള കാര്യമല്ല. മുത്തുമണീസ് 100 കണക്കിന് ഏക്കർ സ്ഥലത്താണ് ഈ ആമ്പൽപ്പാടം ഉള്ളത്. ഒരു രക്ഷയില്ല, പൊള്ളി ലുക്കാണ്. കാരണം ഭയങ്കര ഒരു നാച്ചുറൽ ബ്യൂട്ടിയാണ് നമുക്കവിടെ പോയാൽ കാണാൻ പറ്റുക. വെള്ളയും അതേപോലെ ഈ റോസ് കളറിലുള്ള ആമ്പലുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ബ്യൂട്ടിയാണ്. അപ്പം ഡ്രോണൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്താൽ അതിൻ്റെ കറക്റ്റ് വിഷ്വൽസ് നമുക്ക് കിട്ടുള്ളൂ. ഈ ക്യാമറ കൊണ്ട് ഈ പാടത്ത് വരുമ്പോൾ കൂടെ നടന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ അത്രത്തോളം ഒരു പെർഫെക്ഷൻ കിട്ടൂല. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം ഈ വരുന്നവരും പോകുന്നവരും അവിടുന്ന് കൊട്ടക്കണക്കിന് ഈ പൂവ് പറിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങളും പറിച്ചിട്ടുണ്ട്, വന്നവരും പോകുന്നവരെല്ലാവരും പറിക്കുന്നുണ്ട്. കാരണം അതവിടെ അലൗഡാണ്, ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും പറിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, ആ നാട്ടുകാരോടാണ് പറയുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ഈ 100 കണക്കിന് ഏക്കർ സ്ഥലത്താണ് ഈ സംഗതി ഉള്ളത്.
എന്നുള്ളത്. ഇപ്പോൾ പറിക്കേണ്ട ആളുകൾക്ക്, ഇത് ആവശ്യമുള്ള ആളുകൾക്ക് പറിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി ഈ ബോട്ട് സർവീസും ഈ തോണി സർവീസും കാര്യങ്ങളൊക്കെ നടത്തുന്ന, ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന, ഫോട്ടോഷൂട്ടും സേവ് ദ ഡേറ്റും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ആ ഒരു ഏരിയയിൽ ഈ പറിക്കൽ നിരോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ അവിടെ എല്ലാവരും വരുന്നവരും പോകുന്നവരൊക്കെ ഇത് പറിച്ച് പോയിട്ട് അവിടെ എന്താ പറയുക, ഈ ഫ്രണ്ടിലൊന്നും ഇപ്പോൾ ഈ പൂവില്ല, കാരണം കാണാൻ പറ്റുന്നില്ല. കാരണം വരുന്നവർ അവരുടെ മുന്നിലുള്ളതൊക്കെ പറിച്ചിട്ട് പോവാണ്. പിന്നെ അങ്ങോട്ട് തലക്കൊക്കെ നല്ല ആയുള്ള സ്ഥലത്തേക്കൊക്കെ പോകണം ഈ പൂവിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പോൾ നല്ല ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആ പൂവുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് പൊന്തിക്കെടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, തിക്നെസ്സിൽ നല്ല ബുഷിയായിട്ട് ഈ ഫ്ലവർ മൊത്തം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയായിരിക്കും. എത്ര ആളുകൾ അവിടെ വരും. ഇത് ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാർക്ക് തന്നെയല്ല ഉപകാരം. എത്ര ടൂറിസ്റ്റുകൾ അവിടെ വരും ഫോട്ടോഷൂട്ടിനും പിന്നെ സേവ് ദ ഡേറ്റിനും. ഇനി വേണ്ട കാണാൻ തന്നെ എത്രങ്ങാനും ആളുകൾ വരും. നിങ്ങൾ വേണമെങ്കിൽ ഈ പാടത്തിൻ്റെ ആളുകൾ എല്ലാവരും കൂടിയിട്ട് ഒരു 10 രൂപ ടിക്കറ്റ് എടുത്താൽ വെച്ചാൽ തന്നെ നിങ്ങൾ ആ ബോട്ട് സർവീസും തോണി സർവീസും ഒക്കെ നടത്തുന്ന ആളുകൾക്കൊക്കെ ആ ഒരു ജീവിതമാർഗ്ഗമാവില്ലേ. ഈ വർഷം ഞാൻ ഏതായാലും പറ്റും തോന്നുന്നില്ല. അടുത്ത വർഷമെങ്കിലും നാട്ടുകാർ ശ്രമിച്ചാൽ അത് നടക്കാവുന്നതേ ഉള്ളൂ. ഈ പറിക്കുന്നതിന് ഒരു പരിധി, ഒരു ലിമിറ്റ് വെക്കുക, അല്ലെങ്കിൽ പറിക്കാൻ വേറൊരു സ്ഥലം വെക്കുക, ഈ ഭാഗത്ത് പറിക്കരുത് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, 100% ഉറപ്പിച്ചോളി. വേറെ ലെവലേക്കാർ ആ പാടം കണ്ടാൽ കണ്ണെടുക്കൂല. അജാതി നല്ല തിക്നെസ്സിൽ അടുത്തടുത്ത് പൂവുകൾ വിരിഞ്ഞ് വെള്ളയും ഈ റോസും വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പൊളി വൈബന്നേക്കാരം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേട്ടാ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയും കമൻറ്റിലൂടെ. തോണിയിൽ കയറിയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് ഇത് മൊത്തത്തിൽ കാണാൻ പ്രത്യേക വൈബന്നേട്ടാ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഈ ഒരു ഇത് മൊത്തത്തിൽ ഈ പാടത്ത് മൊത്തത്തിൽ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആളുകൾ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നത് ഇവിടെ തന്നെയാണ്. സേവ് ഡേറ്റ്. പിന്നെന്താ വെച്ചാൽ അവിടുന്ന് സൂര്യ അവിടുന്ന് ഇങ്ങോട്ടായതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പിടിക്കുമ്പോൾ ഒരു എന്താ പറയുക ലുക്ക് കിട്ടുന്നില്ല. ആ ഇത് എനിക്ക് വരെ പരിചയമൊന്നുമില്ല കേട്ടോ. അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, വ്യൂവേഴ്സാണ്. ഇന്നെ അവിടുന്ന് കണ്ട് വിളിച്ചത് കയറ്റിയതാണ്. മൻസൂറും റിയാസ് ഭായും രണ്ടാളും. ഇതാണ് റിയാസ്, അതാണ് മൻസൂർ. മൻസൂർ എന്നൊന്നും പറയാൻ പറ്റൂല, മൻസൂർക്ക. എന്തായാലും അടിപൊളി വൈബാട്ടാ. പേരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിറക്കണ്ട, അങ്ങോട്ട് പോരി വൈബ് അടിച്ചോളി. ഈ വിശാലമായ പാടത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ഉള്ള ആൾക്കാർ ഇവിടെ വന്ന് കുത്തിറക്കാണ്ട്. നീ എന്തിനാക്കെ പറിച്ചുകൊണ്ടോണേ? സുന്ദരികളായ കുട്ടികൾക്ക് നീ പറിച്ചു കൊടുക്കണം. അവർ വന്നാണ് അവർക്ക് അതാ കണ്ടില്ല, അവരൊക്കെ പറിച്ചോണേ. അവർ പറിക്കൂലേ? ശരി എന്നാല് ഇവനാണ് ഒളിഞ്ഞിരിക്കണ കള്ളൻ, മുഖം കാണിക്കാത്ത കള്ളൻ. അല്ല ഇത് സുന്ദരികളായ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ചല്ലേ? എന്നത് ഇവരിവിടെ ഉണ്ടല്ലോ, കൊടുത്താ ഞാൻ എടുക്കട്ടെ, നിങ്ങൾ നടന്നോ. ഏതാണ് മുന്നിൽ നിൽക്കണോണ്ട് കയ്യിൽ എന്തെങ്കിലും കൊടുക്കണേ? ഫോട്ടോഷൂട്ട് തരാണ് ഇന്ന ഇവിടെ വെള്ളത്തിൽ നിർത്തിക്കാണ്ട്. ആ കിട്ടണൊക്കെ ഉണ്ട്. പാട്ട് പാടിക്കോളി. അതായത് റോട്ടുമ്പോ കൂടി പോണ കണ്ട പെണ്ണുങ്ങൾക്ക് പൂ പറിച്ചു കൊടുക്കലാണ് എന്റെ സന്തോഷം. അപ്പൊ നീയാണ് കേരളത്തിലെ ഏറ്റവും വലിയ കോയിലേ? ജോ അതിവനാ ബാംഗ്ലൂരിലെ മുഴുത്ത കോയി. അപ്പൊ മുന്നിലുള്ളവനോ? കേരള കോയി. മലപ്പുറം കോയി. ഗൈസ് ഞാനിപ്പോൾ പെട്ടിട്ടുള്ളത് മൊത്തം കോഴികളുടെ കൂട്ടത്തിലാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ തുണിസാ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ പേരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നുറക്കണ്ട, നേരെ രാവിലെ എണീറ്റ് ഇങ്ങോട്ട് പോരി നമ്മളെ വെഞ്ചാലി പാടത്തേക്ക്. അതായത് ഈ വെള്ളയുണ്ട്, ഈ റോസ് താമര, ഈ താമരല്ല പിന്നെയും പറയും താമരാന്ന്, ആമ്പൽ, 2 കളറിലുള്ള ആമ്പൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന, അതായത് ചുവപ്പ് പരവിധാനി വിരിച്ച അതേ പ്രതീതി കണ്ടില്ലേ? സൂര്യൻ അവിടുന്ന് ഇങ്ങോട്ടായതുകൊണ്ട് അവിടുന്ന് കിട്ടുന്നില്ല. ഇവിടെ കുറവാണ്. പിന്നെ അപ്പുറത്തെ സൈഡ് അങ്ങോട്ട് പോകണം, അവിടെയാണ് കൂടുതലുള്ളത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഒന്നുകൂടി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം
എല്ലാ ഫ്രണ്ട്സും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ? ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഇയാള് ഞാൻ പറയില്ല, പറഞ്ഞിട്ട് പോയാ മതി. അപ്പം ഈ ആമ്പലിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബെൽബട്ടൺ അയക്കുക. പറഞ്ഞിട്ട് പോവുള്ളൂ. അല്ല കംപ്ലീറ്റ് ആക്കേ കംപ്ലീറ്റ് ആക്കേ. ഇല്ലാതെ ഇവിടുന്ന് പോവില്ല. കംപ്ലീറ്റ് ആക്കേ. എത്ര ആള് കാണും? ഇതാരും കാണില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ഇത് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ അവസാനം പറഞ്ഞത് മാത്രമേ ഞാൻ ഇതിൽ ഇടുള്ളൂ. ഇതൊന്നും അതിൽ ഇടൂല. പൊട്ടാ വീഡിയോ ഇഷ്ടപ്പെട്ട മുണ്ടല്ല ഇത് വൈൻഡപ്പ്. വീഡിയോ അവസാനിപ്പിക്കട്ടടാ. അല്ല വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഓക്കെ റെഡി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൊടുക്കണ്ടോ, ലൈക്ക് കൊടുത്ത് ബെൽ ബട്ടൺ അയക്കുക. ഓക്കെ, ഇത് നല്ല ഭംഗിയുണ്ട് നിങ്ങളെ കാണാന്. ഭയങ്കര ചൊർക്ക്. മുന്നാസാറിനെ കാണാൻ ഒരു രക്ഷയില്ല കേട്ടാ. അജു ഒരു രക്ഷയില്ല. ഭയങ്കര ലുക്കടാ. പിന്നെ കുറച്ച് ലുക്ക് കുറവുള്ള ബനാണ്. ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് അടുത്തേക്കൊക്കെ നീ നായിട്ട് കാലം പോലെ എപ്പോഴും വിട്ടിക്കണാണ്. അത് എത്താപ്പതേ. അപ്പൊ നമ്മളെ പരിപാടി എന്താണ്? അല്ല എന്നാ ആ മണികളെ തെരഞ്ഞെടുത്തോ. ഞാൻ വേക്കിൽ വരാം. ഇവരൊന്ന് നോട്ട് ചെയ്തോളിട്ടോ. കംപ്ലീറ്റ് എല്ലാ സ്കൂളിന്റെ മുന്നിലും ഒന്ന് നോട്ട് ചെയ്തോളി. എവിടെ കണ്ടാലും തച്ച് കാലം മുറിച്ചാളി.